ഈ പിയാപ്പിളിന്റെ അമ്മമാര് മകൻ വിവാഹം കഴിച്ച ഓന്റെ അമ്മ മനസ്സിലാക്കണം, എൻ്റെ മോനക്ക് ഇപ്പൊ ഒരു ജീവിത പങ്കാളിയും കൂടി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് പൂർണ്ണമായും ഞാൻ അവനെ പൂർണ്ണമായും അവൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇതുവരെ അനുഭവിച്ചതുപോലെ അനുഭവിക്കാൻ പാടില്ല, ഒരാളും കൂടി കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാനത് പാർട്ടി ചെയ്യേണ്ടതുണ്ട് എന്ന് കല്യാണം കഴിപ്പിക്കുമ്പോൾ അതിൻ്റെ മുമ്പിനെ തീരുമാനിക്കണം. അല്ലാണ്ട് എൻ്റെ മോനെ കെട്ടിക്കാൻ പൂതിയായിട്ട് കെട്ടിച്ചാന്നും പറഞ്ഞ് കെട്ടിക്കുകയല്ലേ വേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നാൽ എന്താ അറിയോ, എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം ഉണ്ടാവും. ഇപ്പോൾ മകന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ താല്പര്യം അനുസരിച്ച് മകൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉമ്മ പലപ്പോഴും മകനോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളൊക്കെ അന്നേക്കാൾ പെൺകുട്ടിയല്ല മോനെ, ഓളടുത്ത് എന്ത് പോരായ്മയുണ്ടെങ്കിൽ ഇജ്ജ് ക്ഷമിക്കണം സഹിക്കണം എന്നാ പറഞ്ഞു കൊടുക്കുക. അങ്ങനത്തെ അമ്മമാര്. മറ്റേതെങ്ങനെ പറയാ, മോനെ കല്യാണം കഴിക്കാൻ കഴിച്ച് ഇപ്പോഴാണ് ഓളെ എല്ലാവിധ ഇതും എനിക്ക് മനസ്സിലായത്. കുറച്ചൊക്കെ ഇജ്ജ് നിൽക്കണ്ടോട്ട് നിർത്തിയാൽ പിന്നെ മരിക്കോളം ഖേദിക്കണ്ട, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പം ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പാവം ഇങ്ങനെ വരികയായിരിക്കും, 5 ദിവസം ഗതിയില്ലാണ്ട്. അപ്പോഴായിരിക്കും ഉമ്മൻ്റെ വക ഒരു ഉപദേശം. പിന്നെ ഓൻ്റെ പെങ്ങള്, ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല, പിന്നെന്തിനാ പറഞ്ഞത്? ഒന്നും ഉണ്ടായിട്ട് പറയല്ലേ, പിന്നെന്തിനാ പറയണത്? ഒന്നിനല്ല ഇവിടെ അദ്ദേഹം ഉണ്ടാക്കണം വെച്ചിട്ട് പറയാ. ഈ പെങ്ങക്കറിയോ ഞാനൊരു പെണ്ണാണ്, എൻ്റെ ആങ്ങളെ കെട്ടിയവും പെണ്ണാണെന്ന് അറിയുന്നില്ല, എന്നിട്ട് വളരെ മോശം സ്വഭാവമാണ്, പെരുമാറ്റമാണ്. ആ രാവിലെ എണീച്ചിട്ട് എന്നാ ഉണ്ടാവുമല്ലോ ഒരു പാത്രം, നമ്മളമ്മ എത്ര വയസ്സായതാണ്, ഒന്ന് തൊട്ടുപോലും നോക്കിയില്ല. എല്ലാം കൂടി തലയെ കയറ്റി കൊടുത്തിട്ടാണ് ഓളെടുത്തുകയില്ല. എന്നിട്ട് അവിടുന്ന് മഹാ കച്ചറുണ്ടാക്കുക. ഒരിക്കലും ചെയ്യരുത്, ഒരു ഉമ്മ ചെയ്യരുത്, ഒരു പെങ്ങൾ ചെയ്യരുത്. ഈ പെങ്ങൾ തലാക്കല്യ പെണ്ണാണെങ്കിലോ പെങ്ങളാണെങ്കിലോ വൃത്തിയായിപ്പോയി, മുച്ചൂടാക്കി തരും. അതെങ്ങനെ പല പരിപാടി ഉണ്ടായിരുന്നു, പറയാൻ നേരില്ല, ഒരുപാട് പറയാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ സാധാരണ പറയുന്നതിന് പകരം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 2 മക്കളുണ്ടല്ലോ, ഉമ്മു കുൽസൂനും റുഖിയാനും കല്യാണം കഴിച്ചാരാ? നമ്മൾ പറഞ്ഞ തബ്ബത്ത് അബീലഹബില്ലേ, അബൂലഹബിന്റെ 2 മക്കളുണ്ടായിരുന്നു, ഉത്തുബയും മുത്തൈബയും. ഓല കല്യാണം കഴിച്ചില്ല. ഉത്തുബയും മുത്തൈബയും കല്യാണം കഴിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടി, തൗഹീദ് പ്രബോധനം തുടങ്ങിയപ്പം വന്നിട്ട് പറഞ്ഞു, എന്ത് കല്യാണം കഴിച്ച ആളെ തലാക്കല്, മുഹമ്മദ് നബിന്റെ മക്കളെ തലാക്കെല്ലാം വേണ്ടിട്ട് ഉമ്മു ജമീൽ പറഞ്ഞിട്ട് മക്കളെ പ്രേരിപ്പിക്കാൻ തുടങ്ങി. എന്തിനാണ് നമുക്ക് മുഹമ്മദിന്റെ മക്കളെ, നമുക്ക് നാട്ടിൽ എത്ര പെണ്ണുങ്ങളുണ്ട്, എനിക്ക് നല്ല കുട്ടികളെ നമ്മൾ വിവാഹം കഴിച്ചു തരാം, അതുകൊണ്ട് ഒഴിവായിക്കാള്. കാരണം ആദർശത്തിന്റെ പേരിലാണ് ഇനിയിപ്പം പ്രശ്നം വരാൻ പോകുന്നത്, ഒരു കുടുംബജീവിതത്തിന്റെ പ്രശ്നം തന്നെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ന് വഹിയൊന്നുമില്ല. വഹി കിട്ടിയപ്പോൾ നബി തൗഹീദി പ്രബോധനം ആരംഭിച്ചു. അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, മക്കൾക്കും ഇഷ്ടപ്പെടുന്നില്ല, കുടുംബം ഇഷ്ടപ്പെടുന്നില്ല, ഉമ്മ ഇഷ്ടപ്പെടുന്നില്ല, അമ്മായിമാണല്ലോ, മനസ്സിലായി, കുട്ടികളും അമ്മായിമാണല്ലോ ഉമ്മു ജമീൽ. അപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രേരണ നടത്തി. ആദ്യം ഉമ്മ നടത്തി നോക്കി, നടക്കുന്നില്ല. കുട്ടികൾ കല്യാണം കഴിച്ചോടണമെന്നും ഇപ്പം ഉമ്മ പറഞ്ഞാലും പെട്ടെന്ന് ഒഴിവാക്കൂല. അപ്പോൾ പിന്നെ ബാപ്പിയും പറഞ്ഞു നോക്കി. അങ്ങനെ പറഞ്ഞ് 2 കൂട്ടരും കൂടി പറഞ്ഞ് ഈ കുട്ടികളെ വെറുപ്പിച്ചിട്ട് ഉത്തുബയും ഉത്തൈബയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 2 മക്കൾ ഉമ്മു കുൽസൂനെയും റുഖിയയും തലാക്കല്ലി വീട്ടിൽ കൊണ്ടാക്കി. എന്തേ കാരണം? ഈ ഒരൊറ്റ അമ്മായിമ, ഈ അമ്മായിമന്റെ ശരീരം മുഴുവനും നാവാ, സംസാരിക്കുന്നത് മുഴുവനും എതിർപ്പുള്ള കാര്യങ്ങളെ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്, കൂടെ ഭാര്യ ഉണ്ടാവുന്ന ഒമ്രാത്തുഹു ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമട്ടുകാരിയായി നാളെ പരലോകത്ത് വരുമ്പോൾ അതിന്റെ ശിക്ഷക്കുള്ള ചുമടും വഹിച്ചുകൊണ്ടാണ് അവൾ പോട്ടർച്ചിയെ പോലെ വരിക. പോട്ടർമാരില്ലേ ബസ് സ്റ്റാൻഡിലൊക്കെ ഉള്ള അതേമാതിരിയാ വരിക, കഴുത്തിലൊരു കയറൊക്കെ ഇട്ടിട്ടാ വരിക കേട്ടോ. അതാ ഖുർആൻ ആ വിഷയം സംസാരിച്ചത്. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, ഞാനൊരു അമ്മായിമയായിട്ട് ഇവിടെ എന്നും, അമ്മായിമ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ജീവിച്ച് തീർന്ന ആളാ അല്ലേ, ജീവിച്ച് തീർന്ന ആളല്ലേ. നിന്റെ കുട്ടികൾ ജീവിക്കട്ടെ സന്തോഷത്തോട്ട് ആനന്ദത്തോടു കൂടി, അതാ പറയേണ്ടത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് ചിരിക്കുമ്പോഴേക്കും ഓൻ്റെ അമ്മ, എന്താ അത് അതബില്ലാതെ ചിരി, പോരേന്ന് ചിരിച്ചോട്ടെ, അതബില്ലാ പോരേന്നല്ലാണ്ട് ഇനി ഓടുന്ന ചിരിക്കുക. ഓൾ 2 കൂടി ഒന്ന് ചിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാ ബീവിയായിട്ട് കിത്തിക്കളം കളിച്ച്, തൊട്ട് കളിക്കുക, കിത്തിക്കളം കളിക്കുന്ന നബി കാണിച്ചെന്ന്. എന്തിനാ? ആയിഷാ ബീവിക്ക് സന്തോഷം ഉണ്ടാവണം. റസൂലിലെ ആയിഷയായിട്ടുള്ള കുഫുവൊക്കെ അറിയാലോ, പ്രായം കൊണ്ടല്ലേ. അപ്പൊ ആ പ്രായത്തിലേക്ക് നബി വന്നു കൊടുക്കുക. അപ്പൊ എന്തിനാ ഞാൻ പറഞ്ഞറിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പിന്നെ ഭാര്യമാരോട് എത്രത്തോളം നിങ്ങൾ പെരുമാറണം, എങ്ങനെയൊക്കെ അവർക്ക് സന്തോഷം ഉണ്ടാക്കണം, അതൊക്കെ ചെയ്യണം. പുറത്ത് പോയിട്ട് നിങ്ങൾ ഭാര്യയായിട്ട് ഇങ്ങനെ ബീച്ചിൽ പോയി കുത്തുണ്ടും അവിടെ പോയി കുത്തുണ്ടും, എന്താ കാരണം? പൊരേന്ന് സ്വൈര്യം കൊടുക്കൂല.
ഓൻ്റെ അമ്മ ആയിരുന്നാലും ഓളമ്മ ആണെങ്കിലോ കുറച്ചും കൂടി സൗകര്യം കൊടുക്കും. എന്തായി കളിച്ചോട്ടെ, എന്തായും സമാധാനമായിട്ട് പിയാപ്പിള നല്ലോണം അടുത്തോട്ടെ. ഓൻ്റെ അമ്മ അമ്മയ്ക്കൂല, ഓൻ്റെ പെങ്ങ